പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ഇതൊരു ക്യാമറയാണോ എന്ന് ചോദിച്ചാൽ ഇതൊരു ക്യാമറയാണ്. എന്നാൽ ഇതൊരു പ്രിൻ്ററാണോ എന്ന് ചോദിച്ചാൽ ഇതൊരു പ്രിൻ്ററാണ്. നമുക്ക് 2 യൂസാണ് ഒറ്റ സാധനത്തിന്. ഇപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. അപ്പോൾ ഇതാണ് നമ്മുടെ കാനൻ്റെ സോമിനി എസ്. അപ്പം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിൻ്റെ ഒരു കാറ്റലോഗ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ചാർജർ. ഇതിൻ്റെ കൂടെ 10 ഷീറ്റിൻ്റെ ഒരു പേപ്പർ വരുന്നുണ്ട്. ഈ പേപ്പറിന് പറയുന്ന പേരാണ് സിങ്ക് പേപ്പർ, അതായത് 0 ഇങ്ക് പേപ്പർ. നമുക്ക് ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഒരു ചാർജറാണ്. ഇത് സെയിം നമ്മുടെ മൊബൈലിൻ്റെ തന്നെ ചാർജർ തന്നെയാണ് അത്. പിന്നെ പേപ്പർ, ഇതാണ് പേപ്പർ. ഇതിനകത്ത് 10 ഷീറ്റ് പേപ്പർ വരുന്നുണ്ട്. അത് കൂടാതെ ഈ പേപ്പർ തീർന്നു പോയാൽ നമുക്ക് വാങ്ങിക്കാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു 10 ഷീറ്റിൻ്റെ ഒരു പേപ്പറാണ്. ഇപ്പം ഇത് 10 ഷീറ്റിൻ്റെ മാത്രമല്ല, 20 ഷീറ്റിൻ്റെതും 50 ഷീറ്റിൻ്റെതും നമുക്ക് ഇത് വാങ്ങിക്കാൻ പറ്റും. ഇത് തീരുമ്പം അത് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് അത് വാങ്ങിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിനകത്തെന്ന് വെച്ചാൽ ഇത് നമുക്ക് 2 തരത്തിൽ യൂസ് ചെയ്യാം. ഒന്ന്, നമുക്ക് ഇതിനകത്ത് തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഓൺ ടൈമിൽ തന്നെ ആ ഫോട്ടോ പ്രിൻറ്റ് ചെയ്ത് വരും. പിന്നെ ഇത് നമുക്ക് ഫോണ് ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഫോണിലുള്ള ഫോട്ടോസും നമുക്കിതിലൂടെ പ്രിൻറ്റ് ചെയ്ത് നമുക്ക് കിട്ടും. അപ്പം ഇതിൻ്റെ ചാർജറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ മൊബൈലിൽ യൂസ് ചെയ്യുന്ന സെയിം ചാർജർ തന്നെയാണ്. അതാ ഇവിടെ കുത്തുന്നു, ചാർജ് ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ ഇതിനകത്ത് ഒരു മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷനുണ്ട്. ഇത് 255 GB വരെ നമുക്കിത് സപ്പോർട്ട് ചെയ്യും. പിന്നെ അത് നമുക്ക് ഫ്യൂച്ചറിലേക്ക് യൂസ് ചെയ്യാം. ഒരു ട്രാവലിങ്ങിനൊക്കെ പോകുന്നവർക്ക് ഇതൊക്കെ ബെസ്റ്റാണ്. അപ്പം ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ്, ഇത്ര വലിപ്പത്തിലുള്ള പേപ്പറാണ് നമുക്ക് കിട്ടുന്നത് ഇതിനകത്തുള്ള. നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഓപ്പൺ ആക്കി ഇതാണ് നമ്മുടെ 10 ഷീറ്റ് പേപ്പർ. ഇതിൻ്റെ അടിയിൽ ഒരു ബ്ലൂ ഷീറ്റ് വരും. അത് ഇതിൻ്റെ അടിയിൽ വരത്തക്ക രീതിയിൽ വേണം നമ്മൾ ഈ പേപ്പർ ഇതിനകത്ത് ഫിക്സ് ചെയ്യാൻ. ഓക്കെ, ഫിക്സ് ചെയ്തു. നമ്മളത് അടയ്ക്കാൻ പോവാണ്. നമ്മൾ ഇതിനകത്ത് ഫിക്സ് ചെയ്തു. ഇതിനകത്ത് ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഇതിലേക്ക് നിങ്ങളെ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, ഇത് നോക്ക്, ഇത് കാണാൻ തന്നെ എന്തൊരു ക്യൂട്ടാണ് നോക്ക്. അപ്പം ഇതിൻ്റെ മുകൾ ഇതാണ് ഇതിൻ്റെ പവർ ബട്ടൺ. പിന്നെ ഇതിൻ്റെ ഫ്ലാഷ്, 3 ടൈപ്പ് ഓഫ് ഫ്ലാഷ്, ഫുൾ, ഓട്ടോ ആൻഡ് ഓഫ്. എന്നിട്ട് ഇതൊരു ഇൻഡിക്കേഷൻ ലൈറ്റാണ്. പിന്നെ ഇതൊരു ക്യാപ്ഷൻ എടുക്കാനുള്ളൊരു ബട്ടനാണ്. പിന്നെ ഇതിൽ വരുന്നത് 2 തരത്തിലുള്ള ഫോട്ടോസ് നമുക്ക് എടുക്കാം. അതായത് 2x2 സൈസും 2x3 സൈസും. 2x2ൻ്റെ പ്രത്യേകത ഇത് നമുക്ക് അതിൻ്റെ അടിയിലൊരു ക്യാപ്ഷൻ കൊടുക്കത്തക്ക രീതിയിൽ ഒരു ചെറിയ സ്പേസ്, ഒരു ബോർഡർ പോലെ വരും നമുക്ക്.
അങ്ങനെ ചെയ്യാം. പിന്നെ 2x3 ആകുമ്പം ഒരു പേപ്പർ നമ്മുടെ ഈ പേപ്പറിൻ്റെ ഫുള്ളായിട്ട് കവർ ചെയ്ത് ആ ഫോട്ടോ ഫില്ലായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പവർ ബട്ടൺ ഓൺ ചെയ്യാണ്. ഇതിങ്ങനെ ഓൺ ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ലൈറ്റ് ഇവിടെ കത്തും. നമുക്കിതൊരു ഫോട്ടോ എടുത്ത് നമുക്ക് പ്രിൻറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്തൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതിതാ ഈ സൈഡിൽ കൂടെ, ഇതാണ് അത് പ്രിൻറ്റ് ചെയ്ത് വരുന്ന സ്ഥലം. ഇതിൽ കൂടെ വരുന്നത് നമുക്ക് ലൈവായിട്ട് കാണാം. നോക്കൂ, വിത്തിൻ സെക്കൻഡ്സ് നമ്മുടെ ഫോട്ടോ റെഡി. ഇപ്പം നമുക്കിത് ഇതിൻ്റെ ബാക്കിലൊരു പേപ്പറുണ്ട്, അത് ഊരിയാൽ നമുക്കത് എവിടെ വേണമെങ്കിലും ഒട്ടിക്കാം. ഇത് ഞാൻ എന്താ എൻ്റെ ഫോണിൻ്റെ ബാക്കിൽ ഞാൻ ഇത് സ്റ്റിക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ യങ്സ്റ്റേഴ്സ്, പിന്നെ സെൽഫി ഇഷ്ടപ്പെടുന്നവർ. ഇപ്പം സെൽഫി ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കാനൻ്റെ ZOEMINI S. ഇതൊരു ഇൻസ്റ്റൻറ്റ് ക്യാമറ പ്രിൻ്ററാണ്. ഇതിപ്പം 2 കളറിൽ നമുക്ക് അവൈലബിൾ ആണ്, അതായത് വൈറ്റ്, ബ്ലാക്ക്. എനിക്ക് വൈറ്റ് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ വൈറ്റ് ചൂസ് ചെയ്തത്. പിന്നെ നമുക്ക് ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. ഇത് ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തരം പ്രോഡക്റ്റാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ മുന്നോട്ടുള്ള വീഡിയോയ്ക്ക് ഒരു പ്രചോദനം എന്നുള്ള നിലയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.